വീട്ടിൽ വിരുന്നുകാരെങ്കിലും വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വല്യമ്മ വേഗം പോയി മുരിങ്ങൻ്റെ ഇല പറിച്ചിട്ട് വരും. കറികളുടെ എണ്ണം കൂട്ടാനുള്ള അടവാണോ അതോ ഊണിന് നിർബന്ധമായിട്ടും വേണ്ടതായിട്ടാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ എന്തായാലും മുരിങ്ങത്തോരൻ ഇല്ലാത്ത ചോറുണ്ടാവില്ല വീട്ടിൽ. നന്നായിട്ട് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകും വറ്റൽമുളകും ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കും. മുരിങ്ങയില പല ഭാവത്തിലും വേഷത്തിലും നമ്മളെ ഊണ് ടേബിളിൽ ദിവസവും വരാറുണ്ട്. ഇന്ന് കാണിക്കുന്നത് മുരിങ്ങയില മുട്ടത്തോരനാണ്. നന്നായിട്ട് വാടിയ ഉള്ളിയിലേക്ക് നമ്മുടെ മുരിങ്ങയില ഇട്ട് കുറച്ച് ഉപ്പുമിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഇത് അടച്ചു വെച്ച് ഒരു ഹാഫ് വേവ് അവിടെ വരക്കും കുക്ക് ചെയ്തെടുക്കും. ഇതൊന്ന് കുക്കായ മുട്ട നന്നായി കലക്കി ഇതിലേക്ക് മിക്സാക്കും. പിന്നെ ഇത് കൈവിടാതെ ഇളക്കി നന്നായിട്ട് തോരനാക്കി മാറ്റും. ഇങ്ങനെയാണ് നമ്മുടെ വല്യമ്മ ഉണ്ടാക്കണ മുട്ടത്തോരൻ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.